സുധാകരനെ കൊല്ലാൻ കോടിയേരി ബാലകൃഷ്ണന് ഒന്നിലേറെ കാരണങ്ങളുണ്ട്. ഒരിക്കലും പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും എന്തിന് സഹമന്ത്രിമാർക്ക് പോലും അടിമപ്പെടുന്നയാളല്ല മന്ത്രി ജി സുധാകരൻ. കവിത എഴുതുമെന്ന് ചോദിച്ചാൽ ആർക്കും അദ്ദേഹം ഒരു ശല്യമൊന്നും ചെയ്യാറില്ല. മുൻകോപിയാണെന്ന് നാട്ടുകാർ പരാതി പറയാറുണ്ടെങ്കിലും അത് തൻ്റെ തലയിലെ തൂവലായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. ആരോടും അദ്ദേഹത്തിന് സ്ഥായിയായി സൗഹൃദമോ വിദ്വേഷമോ ഉണ്ടാകാറില്ല. പൊതുപരാമത്തും രജിസ്ട്രേഷനും സുധാകരന് നൽകുമ്പോൾ സമ്പൂർണ്ണ അഴിമതി അനുഭവിക്കുന്ന വകുപ്പുകളിൽ ശുദ്ധികലശം നടത്താമെന്നാണ് പിണറായി ലക്ഷ്യമിട്ടത്. പിന്നീട് പിണറായി വിചാരിച്ചിട്ടും സുധാകരനെ അതിൽ നിന്നും പിന്മാറ്റാൻ കഴിഞ്ഞില്ല. ദൈവം സഹായിച്ച് സുധാകരനെ അദ്ദേഹത്തിൻ്റെ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥർക്കും ഇഷ്ടമല്ല. പുല്ല് തിന്നുകയുമില്ല തീറ്റുകയുമില്ലെന്ന മന്ത്രിയുടെ നിലപാടാണ് അതിനുള്ള പ്രധാനമായ കാരണം. ഇരു വകുപ്പുകളിലെയും ജീവനക്കാരെല്ലാം അഴിമതിയുടെ ബഹുബാലികന്മാരാണ്. അദ്ദേഹം അത് ആവർത്തിക്കുന്നുമുണ്ട്. സുധാകരൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന ദിവസം പഴവങ്ങാടിയിൽ തേങ്ങ അടിക്കാമെന്ന് വരെ നേർന്ന വിദ്വാൻമാർ അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ തന്നെയുണ്ട്. എന്നാൽ കളിച്ച് കളിച്ച് അദ്ദേഹം മുറത്തിൽ കയറി കളിച്ചു എന്ന് തുടങ്ങിയതിലാണ് കോടിയേരി ബാലകൃഷ്ണന് കലി വരുന്നത്. അതായത് കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബിനീഷ് കോടിയേരിയുടെ സ്വത്ത് വിവരം സമൂലം അറിയിക്കാൻ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സംസ്ഥാന രജിസ്ട്രേഷൻ ഐജിക്ക് നിർദ്ദേശം നൽകിയത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ശനിയും ഞായറും സംസ്ഥാന സർക്കാർ ഓഫീസുകൾ അവധിയാണ്. ഉടൻ വേണമെന്നാണ് ഇഡിയുടെ കൽപ്പന. ആകെ പരവശനായ രജിസ്ട്രേഷൻ മേധാവി കടലാസമെടുത്ത് മന്ത്രി ജി സുധാകരനെ കാണാൻ ചെന്നു. ഇതിനകം ചാനലിലൂടെ വിവരമറിഞ്ഞ മന്ത്രി ഉന്നതനെ കാണാൻ കൂട്ടാക്കിയില്ല. ഔദ്യോഗിക വസതിയെത്തിയ ഉദ്യോഗസ്ഥ ഉന്നതൻ ഫോണിലൂടെ മന്ത്രിയുമായി സംസാരിച്ചു. വിവരം പറഞ്ഞപ്പോൾ തന്നെ മന്ത്രി ഫോൺ കട്ട് ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയുടെ മകൻ്റെ കാര്യമല്ലേ, മേധാവി എന്ത് ചെയ്യും? അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ കാണാൻ ധൈര്യം പോരാ. ഒടുവിൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിയമത്തിൻ്റെ വഴിയെ പോകാൻ ഉദ്യോഗസ്ഥന് അനുമതി കിട്ടി. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വകുപ്പുതല ഉദ്യോഗസ്ഥരാണ്. അല്ലാതെ അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് മന്ത്രിക്ക് പിന്നാലെ ഓടരുത്. വിവരങ്ങൾ കൈമാറട്ടോ എന്ന ചോദ്യത്തിന് നിയമത്തിൻ്റെ വഴി എന്നായിരുന്നു മന്ത്രിയുടെ ഓഫീസിൻ്റെ മറുപടി. അങ്ങനെ അവധി ദിവസമായ ശനിയാഴ്ച തന്നെ ബിനീഷിൻ്റെ സ്വത്ത് വിവരങ്ങളുടെ കണക്ക് ആരംഭിച്ചു. കണക്കെടുപ്പ് ഒരാഴ്ചയ്ക്കകം പൂർത്തിയാകുമെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് അറിയിക്കുകയും ചെയ്തു. ബിനീഷ് കോടിയേരിയുടെ ആസ്തി സംബന്ധിച്ച വിശദമായ വിവരം വേണമെന്നാണ് രജിസ്ട്രേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബിനീഷിന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വത്തുണ്ട്. അത് ബിനീഷിൻ്റെ പേരിൽ മാത്രമാണോന്ന സംശയം രജിസ്ട്രേഷൻ വകുപ്പിനുമുണ്ട്. രജിസ്ട്രേഷൻ വകുപ്പ് ജില്ലാ അധികാരികൾക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജില്ലാ സബ് രജിസ്ട്രാർമാർക്ക് താലൂക്ക് തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് അന്വേഷണം നടത്തി ബിനീഷിൻ്റെ സ്വത്ത് കൃത്യമായി അറിയിക്കണമെന്നാണ് നിർദ്ദേശം. ഇതായിരിക്കും ഇഡിക്ക് കൈമാറുന്നത്. വിവരങ്ങൾ മറച്ചുവെച്ചാൽ മറച്ചുവെക്കുന്ന ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്ന് ഇഡിയുടെ കത്തിലുള്ളതിനാൽ രജിസ്ട്രേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം മുട്ടിടിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്വപ്നയുടെ സ്വത്ത് വിവരങ്ങളും ഇതേ മട്ടിൽ ഇഡി ശേഖരിച്ചിരുന്നു. 2 ദിവസത്തിനുള്ളിലാണ് അന്ന് വിവരങ്ങൾ നൽകിയത്. ഇക്കുറി 1 ആഴ്ച സമയം നൽകിയിട്ടുമുണ്ട്. വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇഡി ബിനീഷ് കോടിയേരിയെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യും. മന്ത്രി ജി സുധാകരനോട് ബിനീഷിനെ സഹായിക്കണമെന്ന് കോടിയേരി ആവശ്യപ്പെട്ടിട്ടില്ല. സുധാകരൻ അറിഞ്ഞു തന്നെ സഹായിക്കണമെന്നാണ് കോടിയേരിയുടെ നിലപാട്. തൻ്റെ മകൻ്റെ കാര്യമായതിനാൽ അദ്ദേഹത്തിന് ആരെയും പരസ്യമായി സമീപിക്കാനും കഴിയില്ല. അന്വേഷണത്തിൻ്റെ ചുമതല കിട്ടിയിരിക്കുന്ന ഉദ്യോഗസ്ഥരിൽ പലരും മറ്റ് പാർട്ടിക്കാരാണ്. അതിനാൽ കോടിയേരിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നടത്താനും ബുദ്ധിമുട്ടാണ്. അന്വേഷണം ഇതര പാർട്ടിക്കാരായ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചത് ഒഴിവാക്കാമായിരുന്നു എന്ന ചിന്തയിലാണ് കോടിയേരിക്കുള്ളതെന്നാലും ജി സുധാകരൻ ഇതൊന്നും അറിഞ്ഞ മട്ടേ ഇല്ല. അതാണ് കോടിയേരിയും മകനെയും പ്രകോപിപ്പിക്കുന്നത്. മന്ത്രി ജി സുധാകരന് മുഖ്യമന്ത്രിയുടെ പരോക്ഷ പിന്തുണയുണ്ടെന്നാണ് വിവരങ്ങൾ. കോടിയേരിയുടെ മകൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടേ ഇല്ല. അദ്ദേഹം ഇടപെടുമെന്ന് കരുതാനും വയ്യ. കോടിയേരിയുടെ ഗുഡ് ബുക്കിൽ നിന്ന് സുധാകരൻ പുറത്തായെന്ന് നിസ്സംശയം പറയേണ്ടി വരും. 5 ദിവസത്തിനകം ബിനീഷ് കോടിയേരിയുടെ സ്വത്ത് വിവരം ഉദ്യോഗസ്ഥർക്ക് ഇഡി കൈമാറുമെന്നത് ചുരുക്കം. എന്തായാലും ബിനീഷ് കോടിയേരിയുടെ സ്വത്ത് വിവരങ്ങൾ കൈമാറിക്കഴിഞ്ഞാൽ സുധാകരൻ്റെ അവസ്ഥ എന്താകുമെന്ന് പറയാതിരിക്കാൻ വയ്യ.